ജിം കോർബറ്റ് ടൈഗർ റിസർവിലെ അനിമൽ സഫാരി, ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ, മരം മുറിക്കൽ എന്നിവയുടെ ഫലമായി ഉണ്ടാകുന്ന പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ ഒരു സമിതി രൂപീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. 1936 ഹൈലി നാഷണൽ പാർക്കായി സ്ഥാപിതമായ ജിം കോർബറ്റ് നാഷണൽ പാർക്ക് 1973 ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോജക്ട് ടൈഗർ ഇനിഷ്യേറ്റീവിന്റെ ഇനാഗുറൽ പാർട്ടിസിപ്പന്റ് കൂടെയാണ് ജിം കോർബറ്റ് ടൈഗർ റിസർവ്. ഹിമാലയത്തിലെ ശിവാലിക് ഹിൽസിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഉത്തരാഖണ്ഡിലെ നൈനിത്താൽ, അൽമോറ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. രാംഗംഗ, പല്ലേൻ, സോന നദി തുടങ്ങിയ നദികളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം ചൗർ എന്നറിയപ്പെടുന്ന ലോക്കൽ ഗ്രാസ് ലാൻഡ്സ് ആണ്.